അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അഫ്സൽ ഉലമ പ്രിലിമിനറി സെക്കൻഡ് ഇയർ ബുലോൽ മറാം കഴിഞ്ഞ ക്ലാസ്സിലെ നമ്മൾ ചർച്ച ചെയ്തത് കിതാബുൽ ജനായിസ് ആണ്. രണ്ട് ക്ലാസ്സുകളിലായിട്ട്, ഇത് മൂന്നാമത്തെ ക്ലാസ്സാണ്. അടുത്ത ഹദീസ് നോക്ക്. വലി മുസ്ലിമിൻ അൻഹു നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസൽ ഖബറു വഅൻ യുഖാദ അലൈഹി വഅൻ യുബ്ന അലൈഹി. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നഹ നിരോധിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചു, കുമ്മായം തേക്കുന്നത്, പെയിന്റ് അടിക്കുന്നതിനൊക്കെ ഉണ്ടോ, യുജസ്വസ അൽ ഖബർ, ഖബറുകളിൽ കുമ്മായം തേക്കുന്നതും, വായി യുഖാദ, ഖാദറേ ഇരുന്നു എന്നല്ലേ, യുഖാദനായി ഇരിക്കുന്നതും, അലൈഹി ഖബർമേ ഇരിക്കുക, വായി യുബിന അലൈഹി ഖബർമേൽ കെട്ടിടങ്ങൾ ഉണ്ടാക്കുക, കെട്ടിപ്പൊക്ക എന്നൊക്കെ അർത്ഥം. അടുത്ത ഹദീസ് നോക്ക്. വൻ ആമിർ ബിൻ റബിയ റളിയല്ലാഹു അൻഹു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ല അലാ ഉസ്മാൻ ബിൻ മലൂൻ വാതൽ ഖബറ ഫഅസ അലൈഹി സലാസ ഹസയാതിൻ വഹുവ ഖായിമുൻ. ആമിർ ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. വൻ ആമിർ ബിൻ റബീഅ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ല, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു, അലാ ഉസ്മാൻ ബിൻ മലൂൻ, ഉസ്മാൻ ബിൻ മലൂൻ റളിയല്ലാഹു അൻഹുവിന്റെ മേൽ നബി എന്തായി, മയ്യത്ത് നിസ്കരിച്ചു. വഅതൽ ഖബറ, അദ്ദേഹത്തിന്റെ ഖബറിന്റെ അടുത്തേക്ക് വന്നു. ഫഹസ അലൈഹി, ഫഹസ എന്ന് പറഞ്ഞാല് മണ്ണ് വാരിയിട്ടു എന്നാണ്, അലൈഹി അദ്ദേഹത്തിന്റെ മേൽ. സലാസ ഹസയാത്തിൻ, മൂന്ന് പിടി മണ്ണ് വാരിയിട്ടു. നമ്മൾ മയ്യത്തിനെ ഖബറിൽ അടക്കം ചെയ്ത് കഴിഞ്ഞാല് മൂന്ന് പിടി മണ്ണ് വാരിയിടുമല്ലോ അല്ലെ. ഒന്നാമത്തെ പിടിയില് മിൻഹ ഖലഖനാകും, അടുത്ത വഫീഹ നുഈദുകും, ഒമിൻഹ നുഖ്രിജുക്കും താറത്തൻ നുഖ്ര എന്ന് പറഞ്ഞിട്ട് മൂന്ന് പിടി മണ്ണ് എന്താവും നമ്മൾ വാരിയിടും. സലാസ ഹസയാത്തിൻ, മൂന്ന് പിടി ഇടോ. വഹുവ ഖായിമുൻ, നിന്നുകൊണ്ട്. അപ്പൊ എന്താ പറഞ്ഞ, ഉസ്മാൻ ബിൻ മദോൻ റളിയല്ലാഹുവിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നിസ്കാരം നിർവഹിക്കുകയും തുടർന്ന് അദ്ദേഹത്തിന്റെ ഖബറിന്റെ അടുത്ത് ചെന്ന് നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ മേൽ മൂന്ന് പിടി മണ്ണ് വാരിയിടുകയും ചെയ്തു. അടുത്ത വൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫറഗ മിൻ ദഫ്നിൽ മയ്യത്തി وقف عليه وقال استغفروا لأخيكم وصلوا وصلوا له التثبيت فإنه الآن يسأل. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് കണ്ടോ, അന്ന എന്നുള്ള ജറിന്റെ അക്ഷരം വന്നിട്ട് ഉസ്മാന എന്നാ പറഞ്ഞത് കേട്ടോ. ഉസ്മാന റളിയല്ലാഹു അൻഹു ഒക്കെ ഓയർമുൻ ശരീഫാണ്. കാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു, ഇദാ ഫറഗ വിരമിച്ചാൽ, മിൻ ദഫ്നിൽ മയ്യത്ത് മയ്യത്തിനെ മറമാടുന്നതിൽ നിന്ന് വിരമിച്ചാൽ, വഖഫ അലൈഹി ആ ഖബറിന്റെ അടുക്കൽ നബി വന്ന് നിൽക്കും. എന്നിട്ടോ വഖാല നബി പറഞ്ഞു, ഇസ്തഗ്ഫിറു ലിഅഖീകും നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ പാപമോചനം തേടുക. ഇസ്തഗ്ഫിറു
നിങ്ങൾ പാപമോചനം തേടുകലി അഹയിക്കും നിങ്ങളുടെ സഹോദരന് വേണ്ടി. വസലു, നിങ്ങൾ ചോദിക്കുക. സൽ സലാ സലു, സലാന്നിൻ്റെ രണ്ടാം അമ്രം നമുക്കറിയാം അല്ലേ. സൽ എന്ന് പറയും, ഇസ് അൽ എന്നും പറയും. ഇവിടെ സലു, നിങ്ങൾ ചോദിക്കുക. ലഹു, ആ മയ്യത്തിന് വേണ്ടി നിങ്ങൾ ചോദിക്കുക. അത്തസ്ബീത, തസ്ബീത്ത് നിങ്ങൾ ചോദിക്കുക. ഒരു ദൃഢത ഉണ്ടാവാൻ വേണ്ടി, ഒരു ഉറപ്പുണ്ടാവാൻ വേണ്ടിയിട്ട് തസ്ബീത്ത് ചൊല്ലും അല്ലെ. അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബർ അൻ ജംബൈ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്നൊക്കെ ചൊല്ലിയിട്ടുള്ള തസ്ബീത്ത്. ഫഇന്നഹു അൽആൻ യുസ്അലു, ഫഇന്നഹു തീർച്ചയായും അദ്ദേഹം അൽആൻ ഇപ്പോൾ, യുസ്അലു ചോദിക്കപ്പെടും, ഇപ്പൊ അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കപ്പെടും കേട്ടോ. വൻ ലംറത്ത് ബിനു ഹബീബ് അഹദി താബിഈൻ ഖാല കാനു യസ്തഹിബൂന ഇദാ സുവിയ അലൽ മയ്യിത്തി ഖബറുഹു وانصرف الناس عليه ان يقال عند قبره يا فلان قل لا اله الا الله ثلاث مرات يا فلان قل ربي الله ودين الاسلام ونبي محمد رواه سعيد بن منصور موقوفا. നമ്മൾ തെൽക്കയും ചൊല്ലിക്കൊടുക്കുന്നതിനെ കുറിച്ചാണ് ഇപ്പൊ ഈ പറയുന്നത്. വൻ ലംറത്ത് ബിനു ഹബീബിൻ, ലംറത്ത് ബിൻ ഹബീബ് എന്നവരെ പറഞ്ഞു, എന്നവരെ തൊട്ട്. അഹദി താബിഈൻ, താബിഈകളിൽ ഒരാളാണ് ഇദ്ദേഹം. ഖാല, അദ്ദേഹം പറഞ്ഞു. കാനു യസ്തഹിബൂന, ഒരു മയ്യത്ത് മറവ് ചെയ്ത് ഖബർ നിരപ്പാക്കുകയും ആളുകൾ പിരിഞ്ഞു പോവുകയും ചെയ്ത ശേഷം ഖബറിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് മയ്യത്തിന് ഇപ്രകാരം പറഞ്ഞു കൊടുക്കുന്ന സ്വഹാബികൾ പ്രിയങ്കരമായി കരുതിയിരുന്നു. കാനു അവരായിരുന്നു, സ്വഹാബാക്കളായിരുന്നു. യസ്തഹിബൂന, അവരെ പ്രിയങ്കരമായി കരുതിയിരുന്നു, സുന്നത്തായി കരുതിയിരുന്നു. യസ്തഹിബൂന ഇദാ സുവിയ, സമമാക്കപ്പെട്ടാൽ, നിരപ്പാക്കപ്പെട്ടാൽ, ഖബറടക്കി അല്ലെ, ഖബറിനൊക്കെ നിരപ്പാക്കി, സുവിയ അല്ലെ മയ്യത്തി ഖബറുഹു, അദ്ദേഹത്തിൻ്റെ ഖബർ. വൻ സ്വറഫന്നാസു അലൈഹി, ജനങ്ങളൊക്കെ അദ്ദേഹത്തെ തൊട്ട് പിരിഞ്ഞു പോവുകയും ചെയ്തു. വൻ സ്വറഫന്നാസു അൻഹു അൻ യുഖാല ഇൻദ ഖബരിഹി, തൻ്റെ അദ്ദേഹത്തിൻ്റെ ഖബറിൻ്റെ അടുക്കൽ നിന്ന് പറയുമായിരുന്നു. ഖബറിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കും, യാ ഫുലാൻ, അല്ലയോ ഫുലാൻ, മനുഷ്യ എന്നർത്ഥം. കുൽ, നീ പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ആരാധ്യനില്ല. സലാസു മറാത്തിൻ, മൂന്ന് പ്രാവശ്യം. യാ ഫുലാൻ കുൽ റബ്ബി അല്ലാഹ്, അല്ലാഹു നിന്റെ റബ്ബാണ്. റബ്ബി, എൻ്റെ റബ്ബ് ആരാണ്? അല്ലാഹു ആണ്. വദീനി, എൻ്റെ മതം അൽ ഇസ്ലാം. വനബീ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമുക്കറിയാം, മുൻകർ നക്കീർ അലൈഹി വസ്സലാം ഖബറിൽ വെച്ച് ചോദ്യം ചെയ്യും അല്ലേ, മൻ റബ്ബുക്ക, വമാ ദീനുക്ക, വമാ വമൻ ഇമാമുക്ക, വമാ ഖിബലതുക, വമൻ ഇഖ്വാനുക, വമൻ അഖ്വാതുക, ഇങ്ങനെ ഇത്യാദി ചോദ്യങ്ങളൊക്കെ നമ്മോട് ചോദിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ വളരെ ഫസീഹായിട്ട്, വ്യക്തമായിട്ട് നമുക്കതിന് മറുപടി പറയാൻ സാധിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. വൻ ബുറൈദത്ത് ബിനുൽ ഹസീബ് ലസ്ലമി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ. ഖബർ സിയാറത്ത് എന്തിനാ സുന്നത്താക്കപ്പെട്ടത്? അത് ആഖിറത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്.
قال قال رسول الله صلى الله عليه وسلم رسول الله صلى الله عليه وسلم പറഞ്ഞു നഹൈതുക്കും ഞാൻ നിങ്ങൾക്ക് നിരോധിച്ചു അൻ സിയാറത്തിൽ ഖുബൂർ ഖബർ സന്ദർശനത്തെ തൊട്ട് അത് നിരോധിച്ചിരുന്നു ഇപ്പോൾ പറയാണ് ഫസൂറുഹ നിങ്ങൾ അതിനെ സന്ദർശിക്കുക നിങ്ങൾ ഖബർ സിയാറത്ത് നടത്തുക എന്താ കാരണം ഫഇന്നഹ തുദക്കിറുൽ ആഖിറ അത് ആഖിറത്തിനെ ഓർമ്മിപ്പിക്കും മുഹമ്മദ് റസൂലുള്ളാ അത് പരലോകത്തെ പറ്റി എന്താവുന്നു ഓർമ്മിപ്പിക്കുന്നു തുസഹിദു ഫി ദുനിയ എന്നാണ് മറ്റൊരു ദുനിയാവിൽ എന്താവുന്നു ഇഹലോകത്തെ പറ്റിയൊരു വിരക്തി ഉണ്ടാക്കുന്നു ഏതേ സമയത്തും ദുനിയാവ് ദുനിയാവ് എന്ന് പറഞ്ഞു ഓടാതെ ദുനിയാവിൽ നിന്നൊരു വിരക്തി ഒരു ഭൗതിക വിരക്തി ഒരു സുഹൃദ് നമുക്കതുകൊണ്ടുണ്ടാവുന്നു സുഹൃദ് എന്ന് കേട്ടിട്ടില്ലേ അടുത്ത് വൻ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം لعن زائرات القبور اخرجه الترمذي وصححه ابن حبان وعن ابي هريره رضي الله عنه ان رسول الله صلى الله عليه وسلم لعن زائرات القبور كتب لعن انا പറഞ്ഞ എന്താ അർത്ഥം ശപിച്ചു അല്ലേ ലഅനതാക്കപ്പെട്ട ഇബ്ലീസ് എന്നൊക്കെ പറയില്ലേ ശപിച്ചു സായിറാത്തിൽ ഖുബൂർ ഖബർ സന്ദർശകരായ സ്ത്രീകളെ സായിറാത്ത് എന്നാണ് ഉപയോഗിച്ചത് ജമ്മു മുഅന്നസാലിമ സായിറാത്തിൽ ഖുബൂർ ഖബർ സന്ദർശിക്കുന്ന വനിതകളെ ശപിച്ചു മറ്റൊരു ഇതില് അന്നൻ നബി അന്ന റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഅന സായിറാത്തിൽ ഖുബൂർ അപ്പോ സ്ത്രീകൾക്ക് എന്തില്ല ഖബർ സിയാറത്ത് വല്ല സുന്നത്തില്ല വൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാല ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നായിഹത വൽ മുസ്തമിയത റസൂൽ ശബിച്ചു അന്നായിഹത നായിഹത്ത് എന്ന് പറഞ്ഞാൽ കരയ വിലപിക്കുക മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദുഃഖം വരും ചെറിയ രൂപത്തിലൊക്കെ കരയിലൊക്കെ ഉണ്ടാവും പക്ഷെ അതല്ല തേങ്ങി തേങ്ങി അട്ടഹസിച്ചു കൊണ്ടൊക്കെ കരയ അതിനെക്കുറിച്ചാണ് പറഞ്ഞത് നായിഹത്ത് നായിഹത്ത് വൽ മുസ്തമിയത്ത് അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക അപ്പോൾ വിലപിക്കുന്ന സ്ത്രീകളെയും അത് കേട്ടുകൊണ്ടിരിക്കുന്നവരെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായിട്ടുണ്ട് ശപിച്ചിട്ടുണ്ട് അന്നായിഹത്തു വൽ മുസ്തമിയത്തു അവിടെ പറയുന്നുണ്ട് അന്ന നിയാഹത്ത വഹിയ റഫ്ഉ സൗത്ത് ശബ്ദ ഉയർത്ത ബിദിക്കിരി മഹാസിനിൽ മയ്യത്ത് മയ്യത്തിൻ്റെ ഗുണഗണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കരയാം ഇപ്പോൾ മറ്റു മതസ്ഥരിലൊക്കെ ഉള്ളതാണത് ഹൈന്ദവ മതസ്ഥരിലൊക്കെ ഉണ്ട് വൈദഹാറുൽ ജസാലി ലാഷക്ക അന്നഹറാം അസ്വസ്ഥതയ്ക്ക് അതിൻ്റെ മേലിൽ വെളിവാക്കുക ദുഃഖം ഉണ്ടാവും അപ്പൊ അത് തന്നെ എന്തുവാ ചെറിയ രൂപത്തിലൊക്കെ സങ്കടം വരും കരച്ചിൽ വരും അത് വലിയ സൗണ്ട് എടുത്തിട്ട് മയ്യത്തിൻ്റെ നന്മകൾ പറഞ്ഞ് വിലപിച്ച് നെഞ്ചത്ത് അടിച്ചിട്ടൊക്കെ കരയ അതിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞു കേട്ടോ വൻ ഉമ്മി അതിയ റളിയല്ലാഹു തആല അൻഹ ഖാലത് അഖദ അലൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാ നൂഹ മരിച്ചതിൻ്റെ പേരിൽ
ഞങ്ങൾ വിലപിക്കുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് ഉറപ്പ് വാങ്ങിയിട്ടുണ്ട്. അഹദ അലൈന, ഞങ്ങളുടെ മേൽ ഉറപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. അഹദാനെ എടുത്തു സ്വീകരിച്ചു എന്നൊക്കെ അർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ വിലപിക്കുകയില്ല എന്ന് കേട്ടോ. വൻ ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ الميت يعذب في قبره بما نيه عليه. അപ്പോ നമ്മൾ അങ്ങനെ ഏങ്ങിക്കരഞ്ഞ് അങ്ങനെ വലിയ വിലാപൊക്കെ നടത്തുമ്പോൾ അത് മയ്യത്തിന് ശിക്ഷക്കുള്ള കാരണമാണെന്ന് റസൂൽ പറഞ്ഞു. നോക്ക്, ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ മേലൊക്കെ പേര് കേൾക്കുമ്പോൾ സ്വലാത്തല്ല, വളരെ പുണ്യമുള്ള കാര്യമാണ്. ശിക്ഷിക്കപ്പെടും ആ മയ്യത്തിന്റെ മേൽ ആരെങ്കിലും വിലപിച്ചാൽ, ആരെങ്കിലും ആ മയ്യത്തിന്റെ മേൽ വിലപിച്ചാൽ അല്ലോ ശിക്ഷിക്കപ്പെടും. നമ്മൾ മയ്യത്തിന് ഉപകാരമുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടി കേട്ടോ. വൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ഷഹിദ്തു ബിന്തൻ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുദുഫൻ വ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസുൻ ഇൻദൽ ഖബർ ഫറഅയ്തു ഐനൈഹി തദ്മഅാൻ. അനസ് റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട്. ഖാല ഷഹിദ്തു, ഞാൻ സാക്ഷിയായി, ഞാൻ സന്നിഹിതനായി. ബിൻതൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പുത്രിയുടെ മൃതദേഹം മറവ് ചെയ്യപ്പെടുമ്പോൾ, നബിയുടെ മകൾ മരിച്ചു, നബിയൊക്കെ എത്രയോ ദുഃഖങ്ങളും സങ്കടങ്ങളും ജീവിതത്തിൽ സഹിച്ച പ്രവാചകന് അല്ലേ, എത്രയോ നമുക്ക് പറയാനുണ്ട്. ജീവിതകാലത്തിൻ്റെ സ്വന്തം മക്കള്, അരുമ സന്താനങ്ങളൊക്കെ മരണപ്പെട്ട് പോവുക, ഭാര്യമാരെ മരണപ്പെടുക, സ്വന്തം രക്ഷകരായിരുന്നവരൊക്കെ മരണപ്പെടുക, വളരെയധികം പ്രയാസങ്ങൾ സഹിച്ചു. അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ള, ഈ നബിയാണ് അള്ളാഹു തആല ഇത്രത്തോളം പരീക്ഷിച്ചത്. അപ്പോൾ നമുക്കിന്ന് മനസ്സിലാകുന്നൊരു കാര്യം, എത്രത്തോളം അള്ളാഹുവിലേക്ക് അടുക്കുന്നു അത്രത്തോളം അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ ഉണ്ടാവുന്നതാണ്. നമുക്കൊരു ചെറിയ പരീക്ഷണം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ പറയും, നമ്മളിപ്പോൾ അള്ളാഹുക്ക് ആരാധിക്കുന്നവരാണ്, പിന്നെന്താ എന്നെ മാത്രം അള്ളാഹു ഇങ്ങനെ പരീക്ഷിക്കുന്നു എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിക്കുക പോലും ചെയ്യരുത്. അള്ളാഹു തആല സബ്ര നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഷഹിത്തു, ഞാൻ സാക്ഷിയായി, അനസ് റളിയല്ലാഹു അൻഹു പറയാണ് ഞാൻ സാക്ഷിയായി. ബിൻതൻ, ഒരു മകളുടെ, ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഒരു മകളുടെ മയ്യത്ത് മറവ് ചെയ്യാണ്, തുദുഫനും മറവ് ചെയ്യപ്പെടുന്നു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസുൻ ഇൻദൽ ഖബർ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസുൻ ഇരിക്കുന്നുണ്ട്, ഇൻദൽ ഖബർ ഖബറിന്റെ അടുക്ക ഇങ്ങനെ ഇരിക്കുന്നുണ്ട് റസൂൽ. ഫറഅയ്തു, അപ്പൊ ഞാൻ കണ്ടു, ഐനൈഹി റസൂലിന്റെ രണ്ട് കണ്ണുകളും, തദ്മഅാൻ അത് രണ്ടും കണ്ണുനീരിങ്ങനെ ഒലിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. സങ്കടം വരും, സ്വന്തം മക്കള് അവർ മരിച്ച് അവരെ മറവ് ചെയ്യുമ്പോൾ അല്ലേ, നമ്മുടെ കുടുംബ ബന്ധു മിത്രാദികളൊക്കെ മരിച്ച് അല്ലെങ്കിൽ ആ പരിപാടിയിൽ പിന്നെ മറവ് ചെയ്യൽ കർമ്മത്തിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോൾ, അയ്യത്ത് നമസ്കാരത്തിന് നിൽക്കുമ്പോൾ ഒക്കെ നമുക്ക് സങ്കടം വരും. നമ്മളൊക്കെ എന്താണ്, മനുഷ്യരാണ് അല്ലേ. അപ്പോൾ ചെറിയ കണ്ണുനീര് പൊയ്ക്കും, സങ്കടം ഒക്കെ ഉണ്ടാവും. റസൂലിനെ പോലെ ഉണ്ടായിട്ടുണ്ട്.
وعن جابر رضي الله عنه أن النبي صلى الله عليه وسلم قال لا تدفنوا موتاكم بالليل إلا أن تلطروا أخرجه بن ماجة واصله في مسلم لكن قال زجر أن يقبر الرجل بالليل جابر رضي الله عنه تقول ريبورت عن النبي صلى الله عليه وسلم قال لا تدفنوا നിങ്ങൾ മറവ് ചെയ്യരുത് ലാത്ത് ദുഫൻ ലാത്ത് ദുഫനെ ദുഫൻ ലാത്ത് ദുഫൻ ലാത്ത് ദുഫൻ അലാത്ത് ദുഫനു മൗത്താക്കും നിങ്ങളിൽ നിന്ന് മരിച്ചവരെ നിങ്ങൾ മറവ് ചെയ്യരുത് ബില്ലയിൽ രാത്രിയിൽ ഇല്ലാന്തൽ തറു നിർബന്ധിതരായാലും ഇക നേരം പുലരുവോളം വെക്കാൻ സാധിക്കാത്ത രൂപത്തിലാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് ഓപ്പറേഷൻ ചെയ്താണ് രക്തം വരുന്നുണ്ട് കൂടുതൽ സമയം വെക്കാൻ പറ്റാത്ത അവസ്ഥയാണൊക്കെ വരുമല്ലോ അങ്ങനെയൊന്നല്ലാത്ത അവസ്ഥയിൽ രാത്രിയിൽ മറവ് ചെയ്യൽ കറാഹത്തൊക്കെയാണ് കേട്ടോ സജറ ഐ യുഖ്ബറ റജുലു ബില്ലൈൽ എന്നാണ് രാത്രിയിൽ ഒരു മനുഷ്യനെ ഖബർ മറവ് ചെയ്യാന്നുള്ളത് നിരോധിച്ചിരിക്കുന്നു ഇനി ഒരു വീട്ടിലൊരാൾ മരിച്ചു അപ്പോൾ ആ വീട്ടുകാര് അപ്പോൾ അന്നത്തെ ദിവസം അവർക്ക് വളരെയധികം സങ്കടവും ദുഃഖവും കാര്യങ്ങളൊക്കെ ആയിരിക്കും അന്ന് ഭക്ഷണ പാനീയങ്ങളൊന്നും ഉണ്ടാക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല സാധിക്കൂല പക്ഷെ ആ വീട്ടിൽ കുറേ വയസ്സായ ആളുകളുണ്ടാവും മക്കളുണ്ടാവും ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവും അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം വേണമല്ലോ അപ്പോൾ അന്നത്തെ ദിവസം അവരെ ഭക്ഷിപ്പിക്കേണ്ടത് അവരുടെ അയൽവാസികൾ അടുത്ത അകന്ന കുടുംബക്കാരെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫിക്കുകളെ കുറേ പറയും കേട്ടോ അതിനെക്കുറിച്ചുള്ള ഹദീസ് വാൻ അബ്ദുല്ലാഹി ബിൻ ജാഫർ റളിയല്ലാഹു അൻഹുമാ ഖാൽ لما جاء نعي جعفر حين قتل قال النبي صلى الله عليه وسلم اصنعوا لآل جعفر طعاما فقد أتاهم ما يشغلهم عبد الله بن جعفر رضي الله عنهما لما جاء ونقول نعي جعفر ജഫർ ബിൻ അബി ത്വാലിബിൻ്റെ മരണ വാർത്ത വന്നപ്പോൾ ഹീന കുത്തില അദ്ദേഹം കൊല്ലപ്പെട്ടു അല്ലെ ഷഹീദായി എന്നുള്ള മരണ വാർത്ത വന്നപ്പോൾ വിവരം കിട്ടിയപ്പോൾ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇസ്നഊ ലി ആലി ജഫറിൻ ത്വആമ ഇസ്നാവോ നിങ്ങൾ ഉണ്ടാക്കുക നിങ്ങൾ ഉണ്ടാക്കുക ഇസ്ന ഇസ്ന ആ ഇസ്നാവോ നിങ്ങൾ ഉണ്ടാക്കുക ലിആലി ജഅഫറിൻ ജഅഫറിൻ്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കുക ത്വആമൻ ഭക്ഷണം ഉണ്ടായി കൊടുക്കണം ഫഖദ് അതാഹും മായശ്അലുഹും അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം അഥവാ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ നിങ്ങളെന്താവും അശ്രദ്ധരായിരിക്കും നിങ്ങൾ അവരുടെ ശ്രദ്ധ തിരിച്ചു കളയുന്ന ദിവസമാണിന്ന് ഫക്കത്ത് തീർച്ചയായും അത്താഹും അവരിലേക്ക് വന്നിരിക്കുന്നു മയശ്ഹലുഹും അവരെ തൊട്ടൊക്കെ ആ ഭക്ഷണത്തെ തൊട്ടൊക്കെ ശ്രദ്ധ തിരിക്കുന്നത് അവരെ തൊട്ട് വന്നിട്ടുണ്ട് وعن سليمان بن بريدة النبي قال كان رسول الله صلى الله عليه وسلم يعلمهم إذا خرجوا إلى المقابر السلام على أهل الديار من المؤمنين والمسلمين وإنا إن شاء الله بكم لاحقون أسأل الله لنا ولكم العافية
وعن سليمان بن بريدة عن أبيه തൻ്റെ പിതാവിനെ തൊട്ട് റിപ്പോർട്ട്. കാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു, യുഅല്ലിമുഹും അവരെ പഠിപ്പിക്കുന്നു, ഇദാ ഖറജു അവർ പുറപ്പെട്ടാൽ, അൽ മഖാബിർ മഖ്ബറകളിലേക്ക് അവർ പുറപ്പെട്ടാൽ, എങ്ങനെ സലാം പറയാനാണ്? നമ്മൾ മഖ്ബറയിലേക്ക് പ്രവേശിക്കാണ്, പൊതു ശ്മശാനാണ്, പള്ളിക്കാട്, അവൻ്റെ ഒരു എൻട്രൻസ് ഉണ്ടാവുമല്ലോ അല്ലേ. ധാരാളം മുഅ്മിന മുഅ്മിനാത്തുകൾ, മുസ്ലിമ മുസ്ലിമാത്തുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന അവരുടെ വീട്. അവിടേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അസ്സലാമു അലാ അഹ്ലി ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ, അസ്സലാം രക്ഷ ഉണ്ടാവട്ടെ, അലാ അഹ്ലി ദിയാർ മുഅ്മിനീങ്ങളുടെയും മുസ്ലിങ്ങളുടെയും വീടിൻ്റെ ഉടമസ്ഥരെ. മുഅ്മിനീങ്ങളുടെ വീടാണ് ഇപ്പം ഈ ഖബർ, ഈ മുസ്ലിമാത്തുകാരുടെയൊക്കെ വീടാണ് ഈ ഖബർ. ആ വീടുകളുടെ അഹ്ലുകാർ നിങ്ങൾക്ക് രക്ഷ ഉണ്ടാവട്ടെ. പിന്നെ തീർച്ചയായും ഞങ്ങൾ ഇൻഷാ അള്ളാഹു ഉദ്ദേശിച്ചാൽ, ഇൻഷാ അള്ളാഹ് എന്നിങ്ങനെ എഴുതട്ടോ, ശ്രദ്ധിക്കണേ. പരോരം ഒന്നിച്ചാണ് എഴുതും, അപ്പൊ ഇൻഷാ എന്നാ പറയാം, അൻഷാ ഇൻഷി ഇൻഷാ ആവും. അപ്പൊ നിർമ്മിക്കുക, ഇൻഷാ ഒക്കെ പറയില്ല നമ്മള്, എഴുതുക ഒക്കെ ആ അർത്ഥത്തിലെ വരിക, ഇൻഷാ എന്നാണിത് കേട്ടോ, ശ്രദ്ധിക്കണം. പലരും എഴുതും ഞാൻ കണ്ടിട്ടുണ്ട്. അള്ളാഹു ഉദ്ദേശിച്ചാൽ ബിക്കും നിങ്ങളെ കൊണ്ട്, ലാഹിക്കൂ നിങ്ങളിലേക്ക് ഞങ്ങളും വന്ന് ചേരുന്നവരാണ്, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളിലേക്ക് ഞങ്ങളും വന്ന് ചേരുന്നവരാണ്. വൈന ഇൻഷാ അള്ളാഹു ബിക്കും ലാഹിക്കൂ അസ്അലുല്ലാഹ്, ഞാൻ അള്ളാഹിനോട് ചോദിക്കുന്നു, ലനാ ഞങ്ങൾക്കും വലക്കും നിങ്ങൾക്കും ലാഫിയ, നിങ്ങൾക്കും ഞങ്ങൾക്കും കാഫിയത്തിന് വേണ്ടി ഞങ്ങൾ ചോദിക്കുന്നു. വൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഖാല മർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖുബൂരിൽ മദീന ഫഖബല അലൈഹിം ബിവജീഹി വഖാല അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ഖുബൂർ യഗ്ഫിറുല്ലാഹു ലനാ വലക്കും അന്തും സലഫുന വനഹ്നു ബിൽ അസർ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ തൊട്ട് റിപ്പോർട്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഖാല മർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു, ബി ഖുബൂരിൽ മദീന, മദീനയിലെ ഖബറിന്റെ അടുക്കലൂടെ റസൂലിങ്ങ നടന്നു, ഫഖബല അലൈഹിം ബിവജീഹി അഖബല, അവരെ അഥവാ ഖബറിലുള്ളവരെ അഭിമുഖീകരിച്ചുകൊണ്ട് റസൂൽ പറഞ്ഞു, ഫഖബല മുന്നിട്ടു, അലൈഹിം അവരുടെ മേൽ മുന്നിട്ടു, ആ ഖബറാളികളുടെ മേൽ മുന്നിട്ടു, ബിവജീഹി റസൂലിൻ്റെ മുഖം കൊണ്ട് റസൂൽ അവരുടെ മേൽ മുന്നിട്ടു. എന്നിട്ട് നബി പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ഖുബൂർ, അസ്സലാമു അലൈക്കും നിങ്ങളുടെ മേൽ അള്ളാഹിൻ്റെ രക്ഷ ഉണ്ടാവട്ടെ, യാ അഹ്ലൽ ഖുബൂർ ഖബറാളികളെ, അഹ്ലൽ ഖുബൂർ ഖബറിൻ്റെ അഹ്ലുകാരെ എന്ന് പറഞ്ഞാൽ ഖബറാളികളെ, യഗ്ഫിറുല്ലാഹു ലനാ വലക്കും അല്ലാഹു നിങ്ങൾക്കും ഞങ്ങൾക്കും പുറത്തു തരട്ടെ, യഗ്ഫിറുല്ലാഹ് അല്ലാഹു പുറത്തു തരട്ടെ, ലനാ ഞങ്ങൾക്കും വലക്കും നിങ്ങൾക്കും, അന്തും സലഫുന ആ ഖബറാളികളെ നോക്കിയിട്ട് റസൂല് പറയണേ, അന്തും സലഫുന നിങ്ങൾ ഞങ്ങളുടെ മുൻഗാമികളാണ്, നിങ്ങൾ ആദ്യം വന്നു വരാൻ, വനഹ്നു ബിൽ അഫർ ഞങ്ങൾ പിന്തുടരുന്നവരുമാണ്, നിങ്ങൾ ആദ്യം വന്നവരാണ്, ഞങ്ങൾ നിങ്ങളിലേക്ക് പിന്തുടരുന്നവർ. വൻ ആയിഷത്ത് റളിയല്ലാഹു അൻഹ ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തസബ്ബുൽ അംവാത്
فإنهم قد أفلوا إلى ما قدموا. عائشة بيبي ريبورت قالت قال رسول الله صلى الله عليه وسلم لا تسبوا നിങ്ങൾ ചീത്ത വിളിക്കരുതേ ആക്ഷേപിക്കരുതേ അല്ലംബാത് മരിച്ചവരെ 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 പാട്ടിന് വിടാം നന്മ വല്ലതും പറയണ്ടേ പറയാം അവരെ കുറിച്ച് വീണ്ടും പിന്നെ മോശങ്ങായത് പറയല്ലേ സംഭവിച്ചിട്ടില്ലെങ്കിൽ പോലും പറയല്ലേ ഫൈന്നഹും തീർച്ചയായും അവർ ഖദ് അഫ്ലഉ ഇലാ മാ ഖദ്ദമു മുൻകൂട്ടി ചെയ്ത കർമ്മങ്ങളുടെ ഫലത്തിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നു ഇനി അതിൻ്റെ മേൽ കൂടുതൽ അവരുടെ മേലിൽ പറഞ്ഞിട്ടുണ്ടാക്കല്ലേ ഖദ് അഫ്ലഉ തീർച്ചയായും അവർ എത്തിച്ചേർന്നിരിക്കുന്നു ഇലാ മാ ഖദ്ദമു അവർ മുൻകൂട്ടി ചെയ്ത കർമ്മങ്ങളുടെ ഫലത്തിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നു وروت ترمذي عن المغيرة وهو لكن قال فتؤذوا الأحياء مرتشور أكشي بيتشون نينغال جي بيتشور بودي مطقوين جي يرد أرى كودم بطل وندنت ني بودي مطقوين داك يرد برايل تؤذوا نينغال بودي مطقوين داك يرد الأحياء جي بيتشيري كون ورى أرى كودم بطل وندنت بينيم أرى كورسنغنا پارا ألا تنوالك سنگڑا يريكو ആ സങ്കടത്തിൻ്റെ മേൽ സങ്കടം നിങ്ങൾ ഉണ്ടാക്കരുത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരാളുടെ നന്മ പറയാം, അയാൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം പറയാം. നമ്മൾ അയാൾക്ക് വെറുപ്പുള്ള കാര്യം ഒരിക്കലും അയാളോട് പറയരുത്, വേറെ ആരോടും പറയരുത്, അയാളോടും പറയരുത്. നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മതി, മറ്റുള്ളവർ നമ്മെക്കുറിച്ച് നല്ലത് പറയുന്നത് നമുക്ക് ഇഷ്ടമായിരിക്കും. നമ്മുടെ പോരായ്മകൾ എടുത്ത് പറയുന്നത് നമുക്ക് ഇഷ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ സംഭവിച്ചിട്ടുണ്ടാവും, അതിങ്ങനെ വീണ്ടും വീണ്ടും പറയാന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതുതന്നെയാണ് നമ്മളും ചെയ്യേണ്ടത്. നമുക്കിഷ്ടമല്ലാത്ത അവനക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ, അവനക്കിഷ്ടമല്ലാത്ത നമുക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തെ ശ്രദ്ധിക്കുക. അള്ളാഹു തആല ആക്കിബത്തെ നന്നാക്കി ഈമാനോടെയുള്ള മരണം നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഉസീക്കും ബിദ്വാ അഖുക്കും സിദ്ദീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇതോടുകൂടി ഈ ഭാഗം ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കിതാബു സൗം, നോമ്പിനെ കുറിച്ച് പറയുന്ന ഭാഗമാണ്. ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സുകളിൽ അതിൻ്റെ നമുക്ക് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.